ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി വിജയത്തിലേക്ക് ദക്ഷിണാഫ്രിക്കയ്ക്ക് 122 റൺസും ഇന്ത്യക്ക് വിജയിക്കാൻ 8 വിക്കറ്റും വേണം. നാലാം ദിനമായ ഇന്ന് ടെസ്റ്റിന്റെ വിജയികൾ ആരെന്ന് തീരുമാനമായേക്കും. ഇന്നലെ രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ 266 റൺസിന് എല്ലാവരും പുറത്തായിരുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ അജിങ്ക്യ രഹാനെ, ചേതേശ്വർ പൂജാര, 40 റൺസ് എടുത്ത ഹനുമ വിഹാരി എന്നിവരാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്തേകിയത്. എന്നാൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് ഏറെ നിരാശപ്പെടുത്തി. വെറും 3 പന്ത് മാത്രം നേരിട്ട താരം സംഭൂജ്യനായാണ് പുറത്തായത്. ഉത്തരവാദിത്തം ഏറെ ആവശ്യമായിരുന്ന സമയത്ത് അശ്രദ്ധമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞ പന്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വരികയാണ് മുൻ ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഗവാസ്കർ. പൂജാര, രഹാനെ എന്നിവരെ പുറത്താക്കി മികച്ച ഫോമിൽ പന്തെറിയുന്ന കാഗിസോ റബാദയ്ക്കെതിരെയാണ് താരത്തിന് ബാറ്റ് ചെയ്യേണ്ടി വന്നത്. രഹാനെയും പൂജാരയും അർദ്ധ സെഞ്ചുറി നേടിയതിനാൽ പിന്നാലെ വന്ന പന്തും തരക്കേടില്ലാത്ത പ്രകടനം പുറത്തെടുക്കുമെന്ന് ടീം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അനാവശ്യമായ തിടുക്കം കാട്ടി താരം വിക്കറ്റ് വലിച്ചെറിഞ്ഞു. താരം നേരിടേണ്ടി വന്ന മൂന്നാമത്തെ പന്ത് ഷോർട്ട് ബോളായിരുന്നു. ഒന്നും നോക്കാതെ ക്രീസിലേക്ക് ചാടിയിറങ്ങിയ പന്ത് എഡ്ജാവുകയും വിക്കറ്റ് കീപ്പർ കൈൽ വറയൻ അത് ക്യാച്ചാക്കി മാറ്റുകയും ചെയ്തു. താരത്തിന്റെ പുറത്താവലിൽ കടുത്ത നിരാശയും ദേഷ്യവുമാണ് ഗവാസ്കർ പ്രകടിപ്പിച്ചത്. ഇന്ത്യയുടെ പുതിയ രണ്ട് ബാറ്റർമാരാണ് ക്രീസിൽ. ആ സമയത്താണ് അത്തരമൊരു ഷോട്ട് പന്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ കാണുന്നത്. ആ ഷോട്ടിന് നിങ്ങൾക്ക് ഒരു തരത്തിലും മാപ്പ് നൽകാൻ സാധിക്കില്ല. അതവന്റെ സ്വാഭാവിക ശൈലിയാണെന്ന അസംബന്ധങ്ങളിലൊന്നും കാര്യമില്ല എന്നും ഗവാസ്കർ തുറന്നടിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ കുറച്ചെങ്കിലും ഉത്തരവാദിത്തം കാണിക്കണം. കാരണം ടീമിലെ മറ്റുള്ളവർ ദേഹത്ത് പോലും പന്ത് കൊള്ളിച്ചാണ് ബാറ്റ് ചെയ്യുന്നത്. രഹാനെ, പൂജാര എന്നിവരെ പോലുള്ളവർ ശരീരം കൊണ്ടുപോലും ചെറുത്തുനിൽപ്പ് നടത്തിയാണ് പിടിച്ചു നിന്നത്. അതിനാൽ നിങ്ങളും അങ്ങനെ തന്നെ പോരാടണം. ഇത്തരം ഷോട്ടുകൾ കളിച്ച് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയാൽ ഡ്രസ്സിംഗ് റൂമിൽ ആരും നല്ല വാക്ക് പറയാൻ പോകുന്നില്ല എന്നും ഗവാസ്കർ വ്യക്തമാക്കി. എന്നാൽ തിടുക്കം മാത്രമല്ല പന്തിന്റെ പുറത്താവലിന് കാരണം എന്നതാണ് സത്യം. സൌത്ത് ആഫ്രിക്കൻ താരം റാസി വാൻഡർഡസന്റെ സ്ലഡ്ജിംഗ് ആണ് പന്തിന്റെ പുറത്താവലിലേക്ക് നയിച്ചത്. ബാറ്റ് ചെയ്യുമ്പോൾ പന്തിന്റെ തൊട്ടുപിറകിലായി വാൻഡർഡസൻ ഫീൽഡ് ചെയ്തിരുന്നു. താരത്തിന്റെ പ്രകോപനം പന്തിനെ അരിശം കൊള്ളിക്കുകയായിരുന്നു. നീ വായടയ്ക്കുവെന്ന് വാൻഡർഡസനോട് പന്ത് പറയുന്നതും സ്റ്റംപ് മേക്ക് പിടിച്ചെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്ഷമ നഷ്ടപ്പെട്ട താരം വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. കഴിഞ്ഞ 13 ഇന്നിംഗ്സിലായി 20 താഴെ മാത്രമാണ് പന്തിന്റെ ബാറ്റിംഗ് ശരാശരി. ഇതും ആരാധകരെ നിരാശരാക്കുന്ന ഒരു വസ്തുതയാണ്.